السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولم يرى الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين. وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم. قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم. الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلكم بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. صدق الله العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ അവൻ്റെ ആയത്തുകൾ ഏറ്റവും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാനും പടസറബിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതമായി അവന് വഴിപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടെ ജീവിക്കുവാനും നമ്മെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. സൂറ യാസീനിൻ്റെ ഏറ്റവും അവസാനത്തെ ആയത്തുകളാണ് നമ്മളിവിടെ ഓതി വച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ നമുക്കൊക്കെ കാണാൻ കഴിയുന്ന നമ്മുടെ ചുറ്റിലുമുള്ള ഒരു ദൃഷ്ടാന്തത്തെ സംബന്ധിച്ച്, അത് നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹു സൃഷ്ടിച്ചു തന്ന കന്നുകാലികളെ പറ്റിയായിരുന്നു. ആ കന്നുകാലികൾ അല്ലെങ്കിൽ മൃഗങ്ങൾ, വളർത്തു മൃഗങ്ങൾ നമുക്ക് മെരുക്കിയെടുക്കാൻ പാകത്തിൽ ഒരുക്കി തന്നത് അള്ളാഹു ആണ്. ഒരുക്കി തന്നപ്പോൾ നമ്മളപ്പോൾ അതിൻ്റെ ലഹ മാലിക്കൂൻ, അതിൻ്റെ ഉടമസ്ഥരായി മാറുകയാണ്. വദല്ലൽനാ ഹാലഹും ഫമിൻഹാ റകൂബുഹും വമിൻഹാ യഅകുലൂൻ. ആ കന്നുകാലികളിൽ നിന്ന് നിങ്ങൾക്ക് വാഹനം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയവയുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നവയുണ്ട്, അതിൽ നിങ്ങൾക്ക് വിശിഷ്ടമായ പാനീയങ്ങളുണ്ട്. മനാഫിഉ വ മശാരിബു എന്നൊക്കെ പറയും. അഫലാ യഷ്കുറൂൻ, എന്നിട്ട് ചോദ്യം ചോദിച്ചത്
എന്നിട്ടും അവർ നന്ദി കാണിക്കുന്നില്ലേന. പക്ഷേ ആളുകൾ ഈ കന്നുകാലികൾക്ക് കന്നുകാലികളെ കൊടുത്ത് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിന് പകരം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വമ്പിച്ച നന്ദികേടാണ് എന്ന് കൂടി കാണിച്ചു. വത്തഖദു മിൻ ദൂനില്ലാഹി ആലിഹതല്ല അല്ലഹു മിൻസറുൻ. നൽകപ്പെട്ട ഈ കന്നുകാലികൾ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതൽ ശുക്ർ ചെയ്യുന്നതിന് പകരം ഈ കന്നുകാലികളെ, അതായത് സൃഷ്ടിക്കാത്ത യാതൊന്നും സൃഷ്ടിക്കാത്ത ഏതോ ആളുകൾക്ക് വേണ്ടിയിട്ട് നേർച്ച നേരുകയും അവർക്ക് വേണ്ടിയിട്ട് ബലിയർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വത്തഖദു മിൻ ദൂനില്ലാഹി ആലിഹതല്ല അല്ലഹു മിൻസറുൻ. എന്തിനു വേണ്ടിയിട്ടാ? തങ്ങൾക്ക് എന്തെങ്കിലും സഹായം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ദൈവേതരന്മാർക്ക്, അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ ഈ ആളുകളെ സ്വീകരിക്കുകയാണ് ദൈവങ്ങളായിട്ട്. ലാ യസ്തതിഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ദറൂൻ എന്നൊരു കാര്യം അവിടെ വ്യക്തമാക്കി ഖുർആൻ. സാധ്യമല്ല, അള്ളാഹു അല്ലാത്ത ആർക്കും തന്നെ ഇവരെ സഹായിക്കാൻ കഴിയില്ല. ലാ യസ്തതിഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ദറൂൻ എന്ന് മാത്രമല്ല, വേറെ ദൈവങ്ങളുണ്ടല്ലോ അള്ളാഹു അല്ലാതെ ഇവർ പൂജിച്ചു കൊണ്ടിരിക്കുന്ന ഇതര ദൈവങ്ങളെ സംബന്ധിച്ച് പറയുകയാണ്, യഥാർത്ഥ ദൈവത്തെ അല്ലാത്ത മറ്റെല്ലാം വ്യാജമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ഇവർ കാവൽ നിൽക്കണം. പഹും ലഹും ജുന്തും മുഹ്ദറുൻ, വളരെ കൃത്യമായൊരു വിവരണമാണത്. നമുക്കറിയാം ആൾദൈവങ്ങളായി ചമഞ്ഞുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്തെ ആളുകൾ, അവർക്ക് ഈ അനുയായി വൃന്ദമില്ലായിരുന്നെങ്കിൽ അവരുടെ പേര് ആരെങ്കിലും കേൾക്കുമോ? അവർക്ക് വേണ്ടിയിട്ട് പ്രസിദ്ധീകരണങ്ങളും അവർക്ക് വേണ്ടിയിട്ട് എല്ലാ പ്രചാരണ പ്രവർത്തനങ്ങളും മീഡിയ പി ആർ ഒക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ടമില്ലെങ്കിൽ ആരറിയാനാ ഇവരെ? ഇവർക്ക് എന്ത് ദിവ്യത്താണ്! ഇവർ ഇവർക്ക് വേണ്ടി കാവലാളാവുകയാണ്, കൂലിപ്പട്ടാളമാണ് എന്നൊക്കെ. ലഹും ജുന്തും മുഹ്ലറൂൻ എന്ന് പറഞ്ഞു, തയ്യാറായി നിൽക്കുന്ന കൂലിപ്പട്ടാളമാണ് അവർ. ജന്തും മുഹ്ലറൂൻ. എന്നിട്ട് അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതാല നമ്മോട് പ്രവാചൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഫല യഹ്സുൻക ഖൗലുഹും ഇന്ന നഅലമു മാ യുസിറൂന വ മാ യുഅലിനൂൻ. അതുകൊണ്ട് താങ്കൾ ദുഃഖിക്കരുത്, ഫല യഹ്സുൻക ഖൗലുഹും, അവരുടെ വാക്ക് താങ്കളെ വേദനിപ്പിക്കേണ്ട, ദുഃഖിപ്പിക്കേണ്ട. ഇന്ന നഅലമു മാ യുസിറൂന വ മാ യുഅലിനൂൻ, ഇവർ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമായി പറയുന്നതും ഒക്കെ തന്നെ നാം അറിയുന്നുണ്ട് എന്ന് പ്രവാചകനെ സാന്ത്വനിപ്പിക്കുകയാണ്, സാന്ത്വനപ്പെടുത്തുകയാണ്. അതിനുശേഷമുള്ള ഏറ്റവും അവസാനത്തെ 77 മുതലുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ ഇവിടെ പാരായണം ചെയ്തത്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أولم يرى الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. صدق الله العلي العظيم. سورة ياسين ന്റെ മനോഹരമായ ഒരു അവസാന സെഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മളൊക്കെ നന്നായി ചിന്തിപ്പിക്കുന്ന ആയത്തുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നിട്ടുണ്ട്. വീണ്ടും നമ്മുടെ ചിന്ത ഉണർത്തുന്ന ആയത്തുകളാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. ഇവിടെ അവലം യറൽ ഇൻസാനു അന്ന ഖലഖ്നാഹു മിൻ നുത്ഫതിൻ ഫഇദാ ഹുവ ഖസീമു മുബീൻ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അവലം യറൽ ഇൻസാൻ, നമുക്ക് അർത്ഥം അറിയാം. അൽ ഇൻസാൻ എന്ന് പറഞ്ഞ മനുഷ്യനാണ്, നമ്മളൊക്കെ ഉൾപ്പെടുന്ന മനുഷ്യൻ. അവലം യറൽ ഇൻസാനാണ്, യറ എന്ന് പറഞ്ഞാൽ റ എന്നുള്ള വാക്കുന്നാണ് കാണുക. അവലം യറൽ ഇൻസാനു,
മനുഷ്യൻ കണ്ടിട്ടില്ലേ, കാണുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാം. അവലം യറൽ ഇൻസാനു, എന്ത്, അന്ന ഖലഖ്നാഹു മിൻ നുത്ഫതിൻ ഫഇദാ ഹുവ ഖസീമു മുബീൻ. അന്ന ഖലഖ്നാഹു, ഖലഖ എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു, ഖലഖ്ന നാം സൃഷ്ടിച്ചു, എങ്ങനെയാണ് നാം അവനെ സൃഷ്ടിച്ചതെന്ന്. മാത്രമല്ല ഇവിടെ നിന്ന് മിൻ നുത്ഫത്തിൻ, നുത്ഫയിൽ നിന്ന്, നുത്ഫ എന്ന് പറഞ്ഞാൽ രേതസ്കണം, ഇന്ദ്രിയത്തുള്ളി എന്നൊക്കെയാണ്. ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് എങ്ങനെയാണ് നാം അവനെ സൃഷ്ടിച്ചതെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ. എന്നിട്ട് ഇപ്പോഴിതാ ഫഇദാഹുവ, എന്നിട്ടിതാ ഇപ്പോ അവൻ ഹസീമും മുബീൻ. ഹസീം എന്ന് പറഞ്ഞാൽ ഭയങ്കര തർക്കിക്കുന്നവനാണ്. നേരത്തെ നമ്മൾ ഹസീം എന്നുള്ള സമാനമായ ഒറ്റൊരു പദം കണ്ടു, വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ മാ യൻദുറൂന ഇല്ലാ സൈഹതൻ വാഹിദ തഅഖുദുകും വഹും യഖസ്മൂൻ. നേരത്തെ വന്നിട്ടുണ്ട് തർക്കിച്ചുകൊണ്ടിരിക്കുക, കുതർക്കത്തിൽ ഏർപ്പെടുക എന്നൊക്കെ പറയാം. ഇവിടെ ഹസീം എന്ന് പറഞ്ഞാൽ കുതർക്കിയായ, തർക്കിക്കുന്നവനായ. ഹസീമും മുബീൻ, അപ്പോഴേക്കും അതാ അവൻ ഹുവ ഹസീമും മുബീൻ, എതിർപ്പ് പ്രകടിപ്പിക്കുന്നവൻ, തർക്കിക്കുന്നവൻ. മുബീൻ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായ, കുതർക്കിയായിട്ട് മാറുന്നു. എന്താ പറഞ്ഞത് നോക്ക്, അവലം യറൽ ഇൻസാനു അന്ന ഖലഖ്നാഹു മിൻ നുത്ഫതിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. ഈ ആയത്തിൻ്റെ തൊട്ടായത്തും ഈ ആയത്തും ഒക്കെ അവതരിക്കാനുള്ള ഒരു പശ്ചാത്തലത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഒരു സബബു നുസൂൽ. അതിൽ പറയുന്നത് രണ്ട് റിപ്പോർട്ടുകൾ കാണാം. അതിലൊന്ന് ഉബൈ ഇബ്നു ഖലഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാള് പരലോകത്തെ നിഷേധിക്കുന്ന ആളാണ്. നമുക്കറിയാവുന്നതുപോലെ അറബികളെ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിശക്തമായി നിഷേധിച്ചുകൊണ്ടിരുന്ന കാര്യം, മരിച്ചതിന് ശേഷം പിന്നെ ജീവിക്കൂല, മരിച്ചതിന് ശേഷം പിന്നെ ആരാ ഞങ്ങൾ ജീവിപ്പിക്കുക, അതാണ് അവരുടെ. ഒരിക്കലും ഉണ്ടാവില്ലത്, ഇൻ ഹുവ ഇല്ലാ ഹയാത്തുന ദുനിയ നമൂത്തു വ നഹ്യ. ഈ ദുനിയാവ് മാത്രമേ ഉള്ളൂ, ഇവിടെ നമ്മൾ ജീവിക്കുന്നു മരിക്കുന്നു, ഇതിനുശേഷം വീണ്ടും ഒരു പുനർജന്മം ഇല്ല എന്ന് ശക്തമായി നിഷേധിച്ച ആളുകളാണ് ഈ ഉബൈ ഇബ്നു ഖലഫ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ യുക്തിവാദികളൊക്കെ സാധാരണ ഇതിൽ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ ഈ മനുഷ്യൻ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഞുരുമ്പിച്ച എല്ലുണ്ട്, ദ്രവിച്ച് തുടങ്ങിയ ഒരു എല്ല്. ആ എല്ല് കഷ്ണം കൊണ്ടുവന്നിട്ടാണ് ചോദിക്കുന്നത്, ഇദ്ദേഹം ഇത് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് പൊടിയാക്കിയിട്ട് ഫൂ എന്ന് പറഞ്ഞ് ഊതുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അല്ല മുഹമ്മദ്, ഈ പൊടിയാണ് ഇതിൽ നിന്ന് വീണ്ടും മനുഷ്യനെ സൃഷ്ടിക്കുമെന്നാണ് നീ പറയുന്നത്. സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ, ഇക്കാലത്തൊക്കെ എത്രയോ ആളുകൾ അങ്ങനെ പ്രകടിപ്പിക്കും. ചിലപ്പം ഇതാ ഒരു എല്ല് നുരുമ്പിച്ച ഒരു എല്ല്, ദ്രവിച്ച എല്ല് എടുത്ത് കൊണ്ടുവന്നിട്ട് കയ്യിൽ പിടിച്ച് ഇങ്ങനെ പൊടിച്ച് കളഞ്ഞിട്ട് ആ പൊടി പാറ്റി ഊതി പാറ്റിയിട്ട് ചോദിക്കുകയാണ്, ഈ പൊടിയിൽ നിന്ന് ഇനിയും ആളെ സൃഷ്ടിക്കുന്നു, എന്ത് വർത്താനം ഈ പാടിയെന്ന്, എന്ത് മൂടത്തരമാണ്. അല്ല മറുപടി അത്, അവലം യറൽ ഇൻസാനു അന്ന ഖലഖ്നാഹു മിൻ നുത്ഫതിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. മറുപടി ആദ്യം തന്നെ പറയുന്നത് അറിയോ, അല്ല മനുഷ്യ, ഇത് ഊതിപ്പാറ്റിയവരോട് ചോദിക്കുകയാണ്. സത്യത്തെ നിഷേധിക്കുന്ന ദൈവധികാരികളായ പരലോക നിഷേധികളായ മുഴുവൻ ആളുകളോടുള്ള ചോദ്യമാണ്, എന്തപ്പോ നിന്റെ അവസ്ഥ, നിന്നെ ആരാ സൃഷ്ടിച്ചത്, മിൻ നുത്ഫത്തിൻ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്, രേതസ്കണത്തിൽ നിന്ന് നിന്നെ സൃഷ്ടിച്ചവൻ എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്ന് അറിയോ നിനക്ക്. മിൻ നുത്ഫത്തി, ഇപ്പതാ ഈ വലിയ കുതർക്കിയായി മാറിയിരിക്കുന്നു. വീണ്ടും കുതർക്കിയായി മാറുക മാത്രമല്ല, വലറബലന മസലൻ, നമുക്ക് അവൻ ഉദാഹരണം ചമച്ചിരിക്കുന്നു. ലറബ മസൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയുക. നമുക്ക് അവൻ ഉദാഹരണം പറഞ്ഞു, ആർക്ക്, അല്ലാഹ് പറയാണ്, പടച്ചവനോട് സമയ ഉദാഹരണം ഉപമിക്കുക, നമുക്ക് ഉപമ ചമച്ചിരിക്കുന്നു. ഉപമ ചമക്കുക എന്നാൽ അതേ സ്വഭാവമുള്ള ഒരാളെ ഇതുപോലെയാണത് എന്നൊക്കെ നമുക്ക് പറയാലോ. പടച്ച റബ്ബിനോട് സാമ്യപ്പെടുത്തുകയാണ്, ഉദാഹരണം പറയുകയാണ്, ഉപമ ചമക്കുകയാണ്. വല്ലറബലന മസൽ, നമുക്ക് അവൻ ഉദാഹരണം അല്ലെങ്കിൽ ഉപമ ചമച്ചിരിക്കുന്നു. വനസിയ ഖൽഖഹു, അവന് അവൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി അവൻ മറന്നുപോയി. വനസിയ, അവൻ മറന്നു. ഖൽഖഹു, അവൻ്റെ സൃഷ്ടിപ്പ്, അവൻ്റെ സൃഷ്ടിപ്പിനെ പറ്റി ആലോചിക്കുന്നതിനെ പറ്റി മറന്നിട്ട് ഇപ്പം വലിയ ആളായി വന്നിട്ട് സൃഷ്ടാവിനെ ചോദ്യം ചെയ്യുക, മരണാനന്തര ജീവിതത്തെ തള്ളി പറയാണ്. വളറബലന മസലൻ വനസിയ ഖൽഖ, പടച്ചറബിൻ്റെ സൃഷ്ടിപ്പിൽപ്പെട്ട ഇവനെ വന്നിട്ട് സൃഷ്ടാവിനെ ചോദ്യം ചെയ്യുക, ആലോചിച്ച് നോക്കുന്ന ആ ഒരു വല്ലാത്തൊരു നന്ദികേട് ആലോചിച്ച് നോക്കുക. വളറബലന മസലൻ വനസിയ ഖൽഖ, എന്താ ചോദിക്കുന്നറിയോ, കാല, അവൻ ചോദിക്കുകയാണ്,
മൈ യുഹീൽ ഇലാമ വഹിയ റമീം. ഈ എല്ലിങ്ങനെ പിടിച്ച് നുരുമ്പിപ്പിച്ച് പൊടിച്ചിട്ടേ അതിങ്ങനെ പാറ്റിക്കളഞ്ഞ് ചോദിക്കുകയാണ്. ഇതവൻ്റെ ചോദ്യം ഇതാണ്, മൈ യുഹീൽ ഇലാമ വഹിയ റമീം, ആരാണ് ഇലാം എല്ലുകൾ ആരാണ് എല്ലുകളെ പുനഃസൃഷ്ടിക്കുക ജീവിപ്പിക്കുക, വഹിയ റമീം അത് റമീമായതിനു ശേഷം ദ്രവിച്ചു കഴിഞ്ഞതിന് ശേഷം നുരുമ്പിയതിനു ശേഷം എല്ലുകളൊക്കെ ദ്രവിച്ച് നുരുമ്പിയതിനു ശേഷം ആരാണ് ഇതിനെ സൃഷ്ടിക്കുക എന്ന് ഇവൻ ചോദിക്കുക. അതിന് മുമ്പ് പറഞ്ഞത് അവൻ ഹസീമു മുബീൻ വ്യക്തമായ കുതർക്കിയാണ്, പടച്ച റബ്ബിനോട് ഉപമ സൃഷ്ടിക്കുകയാണ് അവൻ, മറ്റുള്ളവരെ പോലെ കാണുകയാണ് അള്ളാഹുവിനെ. എന്നിട്ട് ചോദിക്കുകയാണ് ആരാണ് ഈ നുരുമ്പിയ എല്ലുകളെ പുനഃസൃഷ്ടിക്കുക അല്ലെ ജീവിപ്പിക്കുക എന്ന് അവൻ ചോദിക്കുന്നു. സാധാരണഗതിയിൽ മനുഷ്യർക്ക് തോന്നുന്നൊരു ചോദ്യം തന്നെ, സാധാരണ മനുഷ്യർക്ക് ബുദ്ധിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, ഉള്ള ബുദ്ധിയും യുക്തിയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇവൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ അടിസ്ഥാനപരമായ തകരാറ്. നമ്മുടെ കൂട്ടത്തിലെ കുറേ യുക്തിവാദികളും നിരീശ്വരവാദികളും പരലോക നിഷേധികളും ഇഷ്ടംപോലെ ഉണ്ട്. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ ദൈവത്തെ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവർ മനസ്സിലാക്കിയത് ഇവിടെ ആളുകളൊക്കെ കൊണ്ടു നടക്കുന്ന കുറേ ദൈവങ്ങളുണ്ടാവും, ആൾ ദൈവങ്ങളെ പോലെ, അല്ലെങ്കിൽ പലതരത്തിലുള്ള ദൗർബല്യങ്ങളുള്ള ചാപല്യങ്ങളുള്ള കുറേ ആളുകളെ ദൈവങ്ങളാക്കിയിട്ട് ആളുകൾ പൂജിക്കാറുണ്ട്. അതല്ല ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്ന ദൈവം എന്ന് പറയുന്നത്. മനുഷ്യർക്കുണ്ടാവേണ്ട ദൈവസങ്കല്പം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അതാണ് തൗഹീദ് എന്ന് പറയും. അത് യാതൊരു തരത്തിൽപ്പെട്ട കുറവും ന്യൂനതയും ഇല്ലാത്ത ദൈവസങ്കല്പ. ആരാണ് ദൈവം? അല്ലദീ ഖലഖ സമാവാതി വൽ അർദ്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവനാണ് ദൈവം, അവനെ ദൈവമാവാൻ പാടുള്ളൂ. ആ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, സകലതിനെയും സൃഷ്ടിച്ച ദൈവം, ആ ദൈവത്തെ മറന്നുകൊണ്ട് ഈ എല്ല് പിടിച്ചിട്ട് ചോദിക്കുകയാണ് ഇവിടെ ഈ പൊടി ഇത് ഇനി ആരാണ് ഇനി സൃഷ്ടിക്കാൻ? മറുപടി കൊടുക്കുന്നു നോക്കൂ ഖുർആൻ. ഖുൽ യുഹീഹൽ ലദീ അൻശഅഹ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. പറയുക പ്രവാചകരെ മറുപടി കൊടുത്തേക്ക്. അപ്പൊ ഇയാൾ ചോദിച്ചു ഇങ്ങനെ വന്നിട്ട് റസൂലിനോട്, ഉബൈ ഇബ്നു ഖലഫ് എന്ന് പറയുന്നു, ആസ് ഇബ്നു വായിൽ നിന്ന് റിപ്പോർട്ടുണ്ട്, വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ. ഏതായാലും അങ്ങനെ കുറെ ആളുകളുടെ ഇക്കാലത്തും ഉണ്ടാവും. ഇവര് വന്നിട്ട് പ്രവാചകനോട് ചോദിക്കുകയാണ് ഇതാരാണ് ജീവിപ്പിക്കാന്ന് ചോദിച്ചപ്പോ മറുപടി റസൂൽ പറഞ്ഞു, തീർച്ചയായും ഇത് ജീവിപ്പിക്കുമെന്നാണ് ചോദ്യം. റസൂൽ പറഞ്ഞു, തീർച്ചയായിട്ടും ജീവിപ്പിക്കും, നിന്നെ ജീവിപ്പിച്ചവൻ നിന്നെ മരിപ്പിക്കും, എന്നിട്ട് വീണ്ടും ജീവിപ്പിക്കും, എന്നിട്ട് നിന്നെ നരകത്തിലേക്ക് എറിയും എന്നൊക്കെ അവനോട് പറയുന്നുണ്ട്. ഇവിടെ നോക്കുക, അള്ളാഹുവിനും ആ സമയത്താണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. ഖുൽ യുഹീഹ അല്ലദി അൻശഅഹ അവ്വല മറ, പറയുക യുഹീഹ മൈ യുഹീ എന്നല്ല ചോദിച്ചത്, ആരാണ് ജീവിപ്പിക്കുക നേരത്തെ ചോദിച്ചത്. അഹ്യ എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുക, യുഹീഹ അതിനെ ജീവിപ്പിക്കും. ആര്? അല്ലദി അൻശഅഹ അവ്വല മറ, അവ്വല മറ എന്നാണ് ഫസ്റ്റ് ടൈം, ഒന്നാമത്തെ പ്രാവശ്യം. അല്ലദി അൻശഅഹ, അതിനെ ഉണ്ടാക്കിയവൻ ആരാണോ അവൻ അതിനെ ജീവിപ്പിക്കും. എന്ത് സുന്ദരമായ മറുപടിയാ! ഇത് ചോദിക്കുന്നവനുണ്ടല്ലോ, ഒരു മനുഷ്യനാണല്ലോ, ഇവൻ്റെ നേരിൽ കുറേ അസ്ഥി ഇല്ലേ, ഇവൻ്റെ കുറേ ഈ ചോദിക്കാനുള്ള നാവുണ്ടല്ലോ. ആരാ ഇവനെ ഈ കോലത്തിലാക്കി? ഇവൻ്റെ അവസ്ഥ ആദ്യം പറഞ്ഞു, നുത്ഫ, നുത്ഫ നിസ്സാരമായൊരു ബീജകണം. ആ ഇന്ദ്രിയത്തോട് നിങ്ങളാരും ഡിസൈൻ ചെയ്തതല്ലോ, നിങ്ങളാരും ഉണ്ടാക്കിയതല്ല. ഒരു മനുഷ്യനും അവകാശപ്പെടൂല ഞങ്ങളാണ് മനുഷ്യനുണ്ടാക്കിയതെന്ന്. ആരാണോ ഇവനെ ആദ്യമായി സൃഷ്ടിച്ചത്, അല്ലദീ അൻശഅഹ അവ്വല മറ, വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ ബുദ്ധിയോടാ സംവദിക്കുന്നത്. അന്ധവിശ്വാസമല്ല ഇത്. വിശുദ്ധ ഖുർആനെ മനസ്സിലാക്കാത്ത ആളുകൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. ആളുകൾ ഒരുപക്ഷെ ബഹുഭൂരിഭാഗം ആളുകളും എന്താണ് ഖുർആൻ എന്താണ് ഇസ്ലാം പറയുന്നത് മനസ്സിലാക്കാതെ ആയിരിക്കും വിമർശനങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അവരോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഖുർആൻ ബുദ്ധിയോട് സംവദിക്കുകയാണ്. ആരാടോ നിന്നെ ഉണ്ടാക്കിയത്? അൻശഅഹ അവ്വല മറ, ഫസ്റ്റ് ടൈം, ഒന്നാമത്തെ പ്രാവശ്യം. അൻശഅഹ അതിനെ ഉണ്ടാക്കിയവൻ ആരാണോ അവനതിനെ വീണ്ടും ജീവിപ്പിക്കുക. ആരാ ആദ്യം ഉണ്ടാക്കിയത്? നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തിട്ട് കൃത്യമായിട്ട് നിങ്ങളെ രൂപപ്പെടുത്തിയിട്ട് വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ വളർത്തി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നല്ലൊരു കുതർക്കിയായിട്ട് നല്ലൊരു യുക്തിവാദിയായിട്ട് നിരീശ്വരവാദിയായിട്ട് നിങ്ങളെ വളർത്തിയവനുണ്ടല്ലോ, അവൻ വീണ്ടും നിങ്ങളെ പുനഃസൃഷ്ടിക്കും. അല്ലദി അൻശഅഹ അവ്വല മറ, ഖുൽ യുഹീഹ അല്ലദി അൻശഅഹ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. വീണ്ടും പറയാണ്, അവൻ ബികുല്ലി ഖൽഖിൻ എല്ലാ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും എല്ലാ തരത്തിൽപ്പെട്ട ക്രിയേഷൻസിനെ സംബന്ധിച്ചും അലീം, കൃത്യമായിട്ട് അറിയുന്നവനാ, നന്നായിട്ട് അറിയുന്നവനാണ്, എല്ലാം എങ്ങനെയാണ് ഓരോന്നും സൃഷ്ടിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്നവനാണ്. വഹുവ ബികുല്ലി ഖൽഖിൻ അലീം.
الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. ഇവിടുന്ന് പറയുന്നു, ഇതാരാ ഇതിവിടെ ചോദ്യം വരുന്ന ഇവിടുന്നാണല്ലോ, എന്താ അപ്പം മരണാനന്തരം ഇങ്ങനെ മനുഷ്യൻ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടുമെന്നൊക്കെ ചോദിച്ചപ്പോൾ നിരവധി കാര്യങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. മനുഷ്യൻ്റെ ബുദ്ധിയോട് സംവദിക്കുക, നിങ്ങൾ കണ്ട് പഠിക്കുക, നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, ഒന്നുമല്ലാതെ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവൻ. മാത്രമല്ല ആദ്യം ആരാണോ സൃഷ്ടിച്ചത് അവൻ നിങ്ങളെ പുനഃസൃഷ്ടിക്കാൻ സന്നദ്ധനാണ്, കഴിവുള്ളവനാണ്, എല്ലാ സൃഷ്ടികളെ സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയുന്നവനാണ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലദീ ജഅലലകും മിന ശജരിൽ അഖ്ലരിനാറ, വേറൊരു കാര്യം കൂടി അവരുടെ മുമ്പിൽ വെക്കുന്നു. ആരാണിവൻ ഈ സൃഷ്ടാവ്? ആരാണ് അല്ലദീ ജഅലലകും, നിങ്ങൾക്കുണ്ടാക്കി തന്നവനാണ്, മിന ശജർ, മരത്തിൽ നിന്ന്, അൽ അഖ്ലർ, പച്ച മരത്തിൽ നിന്ന്, പച്ചയായ മരത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചവനാണ്, നിങ്ങൾക്കുണ്ടാക്കി തന്നവനാണ്, നാറൻ, അഗ്നി, തീ ഉണ്ടാക്കിയവൻ, പച്ച മരത്തിൽ നിന്നും നിങ്ങൾക്ക് തീ ഉണ്ടാക്കി തന്നവനാണ് അവൻ. ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ, അപ്പോഴതാ, ഫഇദാ അൻതും, അപ്പോഴതാ നിങ്ങൾ, മിൻഹു, അതിൽ നിന്ന്, തൂഖിദൂൻ, കത്തിച്ചുകൊണ്ടിരിക്കുന്നു, തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നുകൂടി നോക്ക്, അല്ലദീ ജഅല ലകും മിന ശജരിൽ അഖ്ലരി നാറ, പച്ച മരത്തിൽ നിന്നും നിങ്ങൾക്ക് തീയെ ഉണ്ടാക്കി തന്നവനാണവൻ. ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ, എന്നിട്ട് അതിൽ നിന്നും നിങ്ങൾ കത്തിക്കുന്നു എന്ന്, പച്ച മരത്തിൽ നിന്നും തീയെ ഉണ്ടാക്കി എന്ന്. ഈ ആയത്ത് അവതരിക്കുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ആദ്യകാലത്തെ അറബികൾക്കിടയിൽ നിലവിലുണ്ടായിരുന്ന ഒരു സന്ദർഭമായിരുന്നു, ഒരു ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അഗ്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മരച്ചില്ലകൾ കൂട്ടിയുരസും. നമ്മുടെ നാട്ടിലും ഗോത്ര വിഭാഗങ്ങൾ, ആദിവാസികൾക്കിടയിലൊക്കെ തീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുളയും ഓട പോലുള്ള സാധനങ്ങളൊക്കെ കൂട്ടി ഉരസിയിട്ട് തീ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അറബികൾക്ക് രണ്ട് വൃക്ഷങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്, മറഹ്, അഫാർ എന്ന് പറയുന്ന രണ്ട് മരങ്ങൾ. ഈ രണ്ട് മരത്തിൻ്റെയും ചില്ലകൾ മുറിച്ചെടുത്തിട്ട് അവ തമ്മിൽ ഉരസിയിട്ട് തീ ഉണ്ടാക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അത് ഒന്നാണ് ഒരു വ്യാഖ്യാനം പറയാം. അല്ലാതെയും ധാരാളം വ്യാഖ്യാനങ്ങൾ ഈ ആയത്തിന് കൊടുത്തിട്ടുണ്ട്. മിന ശജരിൽ അഹ്ലരിനാറ, പച്ച മരത്തിൽ നിന്ന് തീയെ ഉണ്ടാക്കിയവനെന്ന്. നമുക്ക് കത്തിക്കുന്ന ഇന്ധനങ്ങൾ, അത് വിറക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മരത്തിൽ നിന്ന് ലഭ്യമാവുന്നു, അത് ഉണങ്ങിയതല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കാം. പക്ഷേ പച്ചയായ മരത്തിൽ അള്ളാഹു അഗ്നിയുടെ സാന്നിധ്യം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. തീ ഉണ്ട്, അതിൽ കത്താനുള്ള എല്ലാ സാധ്യതകളും അതിലുണ്ട്. അത് അങ്ങനെ ഒരു സംഗതി അതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. വെള്ളത്തെ സംബന്ധിച്ച് നമുക്ക് പറയാലോ, വെള്ളത്തിൻ്റെ ശാസ്ത്രീയമായിട്ട് H2O എന്ന് നമ്മൾ പറയും, ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോഴാണ് ഇത്, ഒന്ന് കത്തുന്നതാണ്, മറ്റൊന്ന് കത്താൻ സഹായിക്കുന്നതാണ്. പക്ഷെ ഒരു കൃത്യമായ ഘടനയിൽ അള്ളാഹു അത് അവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെ മരത്തിനും പല സാധ്യതകളുണ്ട്. ഇതെന്തിനാ പറയുന്നത്? ഇവൻ്റെ ചോദ്യം ഇതായിരുന്നു, ആരാണ് നുരുമ്പിച്ച ദ്രവിച്ച എല്ലുകളെ വീണ്ടും സൃഷ്ടിക്കുക എന്ന് ചോദിച്ചാൽ കുറേ പറയാനുണ്ട്. നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്, ഒന്ന് പച്ച മരത്തിൽ നിന്ന് നിങ്ങൾ അഗ്നി ഉണ്ടാക്കുന്നില്ലേ, എവിടെയായി അഗ്നിയുള്ളത്? അഗ്നി അതിൽ ഒളിപ്പിച്ചു വെച്ചവൻ ആരാണ്? വേറെയും ചില വ്യാഖ്യാനങ്ങൾ അതിന് കൊടുക്കുന്നുണ്ട്, അത് ഓക്സിജനുമായി ബന്ധപ്പെട്ടാണ്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ സമയത്ത് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന സമ്പ്രദായത്തിലൂടെയാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് നമുക്ക് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന പ്രക്രിയ, അതിലൂടെ ഓക്സിജൻ എന്നുള്ള സംഗതിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഒക്കെ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളുണ്ട്. പടച്ചറബ് പറഞ്ഞു വച്ചിരിക്കുന്നു, പച്ചയായ മരത്തിൽ നിന്ന് നിങ്ങൾക്ക് അഗ്നി ഉൽപ്പാദിപ്പിച്ചു തന്നവനാണ് അള്ളാഹു എന്ന്. അല്ലദീ ജഅല ലകും മിന ശജരിൽ അഖ്ലരി നാറ, ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ, എന്നിട്ട് നിങ്ങൾ അത് കത്തിക്കുന്നില്ലേ. അതുപോലെ ഇവിടെ പല സാധനങ്ങളിലും പലതും അള്ളാഹു ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഒരു വിത്ത്, ഒരു മാങ്ങയുടെ വിത്ത്, അണ്ടി, ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിലെന്തൊക്കെ സാധ്യതകളുണ്ടെന്നറിയോ. അതിന് പറ്റുന്ന സന്ദർഭത്തിൽ, അനുകൂലമായ സാഹചര്യത്തിൽ അത് മുളച്ച് ഒരു മരമായിട്ട് മാവായിട്ട് മാറുന്നു, അതിൽ മാങ്ങ ഉൽപ്പാദിപ്പിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളുണ്ട്? വേരിൽ പൊട്ടുന്നത്, പലതരത്തിൽപ്പെട്ട സൃഷ്ടികളുണ്ട് അല്ലാഹുവിൽ. അല്ലദീ ജഅല ലകും മിന ശജരിൽ അഖ്ലരി നാറ, ആ കഴിവുകളൊക്കെ ഉള്ളവനോടാ ചോദിക്കുന്നത്, ആരായിപ്പോ ഇതിന്ന് ആളെ സൃഷ്ടിക്കുക എന്ന്. അല്ലദീ ജഅല ലകും മിന ശജരിൽ അഖ്ലരി നാറ, ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ, വീണ്ടും ചോദിക്കുക അവനോട്, അവലൈസ അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ
على أن يخلق مثلكم بلى وهو الخلاق العليم. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചോദ്യതാണല്ലോ, എങ്ങനെയാ അപ്പൊ മരിച്ചതിന് ശേഷം ജീവിക്കുക? അതൊന്നും ഉണ്ടാവൂല, എല്ലാം ഈ ഞൊരുമ്പിപ്പോകല്ലേ എന്നൊരു ചോദ്യം. അതിന് കുറച്ച് കാര്യങ്ങൾ പറ്റിയ സ്വന്തം ഉദാഹരണത്തിൽ നിന്ന് പറഞ്ഞു കൊടുത്തു. ഈ ആരായിരുന്നു, എങ്ങനെയാണ് ഉണ്ടാക്കിയത് അല്ലേ എന്ന് മാത്രമല്ല, വേറെ കുറെ സാധനങ്ങളുണ്ട് നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ സാധനങ്ങൾ അതിനെ പുറത്തെടുക്കാൻ അള്ളാഹുവിന് കഴിയും. പച്ചമരത്തിൽ നിന്ന് തീ ഉൽപ്പാദിപ്പിക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞു. ഇനി പറയാ, ഇനി എന്തല്ലോ, എന്താ ഈ മനുഷ്യനെ മാത്രം സൃഷ്ടിക്കാനാ പണി? ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചവൻ അല്ലയോ എന്നാ ചോദിക്കുന്നത്. അവലൈസ, ലൈസ എന്നാ അല്ലാന്നാ, അവലൈസ, അലൈസ, അല്ലയോ, അവലൈസ, അവനും അല്ലയോ. അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ അല്ലയോ. ബിഖാദിരിൻ, കഴിവുള്ളവനല്ലയോ. എന്തിന്? അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ആകാശഭൂമികൾ എന്ന് പറഞ്ഞാൽ എന്താ, ഒരിക്കലും മറ്റം കണ്ടിട്ടില്ല. എൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു അതിർത്തി ഇന്നതാണ്, ഇത്രയാണതിൻ്റെ വ്യാപ്തി എന്നൊന്നും ഒരു മനുഷ്യന് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. ഇന്ന് വരേക്കും ഇതുവരെയും ഭൂമിയിലേക്ക് പ്രകാശം എത്തിയിട്ടില്ലാത്ത നക്ഷത്രങ്ങൾ ഉണ്ടത്രേ. എന്താ ഈ പ്രകാശം എത്തുക, പ്രകാശം സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ സെക്കൻഡിൽ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ആണ് സഞ്ചരിക്കുന്നത്, 300,000 kilometers ഒക്കെ സഞ്ചരിക്കുന്ന പ്രകാശം. ഇതുവരെ ആയിട്ട് ഒരു സെക്കൻഡിൽ 300,000 kilometers സഞ്ചരിച്ചെത്താൻ പറ്റുന്ന പ്രകാശം ഇന്നേ വരെ ഭൂമിയിൽ എത്തിയിട്ടില്ലാത്ത വിധത്തിൽ എത്ര വിശാലത പറയാൻ കഴിയില്ല. പ്രവിശാലമായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബിനുണ്ടോ ഈ മനുഷ്യൻ 6 feet വരുന്ന മനുഷ്യൻ സൃഷ്ടിക്കാൻ പണി? അവലൈസ അല്ലദി ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ അല്ലയോന. ബിഖാദിരിൻ, കഴിവുള്ളവനല്ലയോ. അലാ അൻ യഖ്ലുഖ മിസ്ലഹും, അൻ യഖ്ലുഖ, എന്തിന് കഴിവുള്ളവൻ, സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനല്ലയോ. മിസ്ലഹും, അവരെ പോലുള്ളവരെ. ആരെ പോലെ? ഈ പറഞ്ഞ ആളുകളുണ്ടല്ലോ ദൈവത്തെ നിഷേധിക്കുന്ന, അതൊന്നും ഉണ്ടാവൂല, ഇതൊന്നും നടക്കൂല, നരകം ഉണ്ടാവൂല, സ്വർഗം ഉണ്ടാവൂല, അങ്ങനെയാണ്, അങ്ങനല്ലേ, ഇങ്ങനല്ലേ, യുക്തിപൂർവ്വം നേരിടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് അതിനേക്കാൾ വലിയ യുക്തി ചോദിക്കുകയാണ് അല്ലാഹു. അവലൈസ അല്ലദി ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. പറയാണേനു മറുപടി, ബലാ അല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല എന്നർത്ഥം. നെഗറ്റീവ്, രണ്ട് നെഗറ്റീവ് ചേരുമ്പോഴാണ് അങ്ങനെ അല്ലയോ എന്ന് വെച്ചാൽ അല്ല. ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം, കഴിവില്ലാത്തവനല്ല അവൻ, മറിച്ച് അഹുവൽ ഖല്ലാഖുൽ അലീം, അവൻ അൽ ഖല്ലാഖ്, ഖാലിഖ്, അൽ ഖല്ലാഖ് എന്നാൽ ഏറ്റവും എല്ലാം സൃഷ്ടിക്കുന്നവൻ, ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവൻ. അൽ ഖല്ലാഖ്, അൽ അലീം, നേരത്തെ പറഞ്ഞല്ലോ ബി കുല്ലി ഖൽഖിൻ അലീം, നേരത്തെ തൊട്ടുമുമ്പുള്ള ആയത്തിൽ വന്നു. ഇവിടെ ഖല്ലാഖുൽ അലീം, എല്ലാം അറിയുന്ന, എല്ലാം സൃഷ്ടിക്കുന്ന സർട്ടാവാണ് അള്ളാഹു. അൽ ഖല്ലാഖുൽ അലീം, പടച്ചറബ് സൃഷ്ടിച്ച അന്ന് സൃഷ്ടിച്ചു വെച്ച സൂര്യനെ ഒരു ഡിസൈനൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. നമ്മളൊക്കെ ഒരു മൊബൈൽ ഫോൺ എന്തൊക്കെ ജാതി മാറ്റങ്ങളാണ് വരുത്തിയല്ലേ ഓരോ കൊല്ലത്തിലും, അതിൻ്റെ പല ജാതി ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തി നമ്മൾ ഡിസൈനിൽ. മനുഷ്യനെ അള്ളാഹു അന്ന് സൃഷ്ടിച്ചു വെച്ചാൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ് മനുഷ്യൻ്റെ കോലം. സ്വഭാവത്തിലൊക്കെ ആളുകൾക്ക് അത് അള്ളാഹു അന്ന് സൃഷ്ടിച്ചു വെച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി എന്നെ കൊടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, ഈ സൂര്യനും ചന്ദ്രനും ഇങ്ങനെയുള്ള അള്ളാഹിൻ്റെ സൃഷ്ടിപ്പിലൊന്നും ഡിസൈൻ മാറ്റണം എന്നും പറഞ്ഞിട്ടൊന്നും മാറ്റേണ്ടി വന്നില്ല ഇത്ര കാലം കഴിഞ്ഞു. പക്ഷെ മനുഷ്യൻ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ, മനുഷ്യൻ ഉണ്ടാക്കണമെങ്കിൽ തന്നെ അള്ള എടുത്ത കൊടുത്ത സാധനം എടുത്തിട്ടേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഉണ്ടാക്കിയാൽ തന്നെ അത് പല ജാതി, അതൊന്ന് അന്നും ഒരു 10-20 years മുമ്പ് അല്ലെങ്കിൽ 100 years മുമ്പ് ഉണ്ടാക്കിയ സാധനമൊക്കെ മാറി വേറെ എന്തൊക്കെയല്ലേ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്. ചിലതൊക്കെ ഒഴിവാക്കി പുതിയതുണ്ടാക്കി, ഇനി തീരുമോ? ഇല്ല. അല്ലാഹു അൽ ഖല്ലാഖുൽ അലീം, ഖല്ലാഖാണ്, ഖല്ലാഖ്, ഖാലിഖ്, ഖല്ലാഖ്, ഏറ്റവും നന്നായിട്ട്, ഏറ്റവും കൂടുതലായിട്ട്, ഏറ്റവും നന്നായിട്ട് സൃഷ്ടിക്കുന്നവൻ, എല്ലാം സൃഷ്ടിക്കുന്നവൻ. അൽ ഖല്ലാഖ്, അൽ അലീം, കൃത്യമായിട്ട് അറിയുന്നവനാണ് അല്ലാഹു. അൽ ഖല്ലാഖുൽ അലീം എന്നാണ്. ഖാനാണ് ഓതേണ്ടത്, ഹല്ലാഖ് എന്ന് ചില ആളുകളൊക്കെ ഓതാറുണ്ട്, തെറ്റാണ്, അർത്ഥം മാറിപ്പോവും. ഹല്ലാഖ് എന്ന് പറയുക വേറെ അർത്ഥമുള്ളത്, ബാർബർക്ക ഹല്ലാഖ് എന്ന് പറയുക, ആളുകളെ മുടി വടിച്ചെടുക്കുക, തഹ്ലീഖ് എന്നൊക്കെ പറയുക ഇതിന്. ഇവിടെ ഇവിടെ അൽ ഖല്ലാഖ് എന്നാണ്, ഖാലിഖാണ്. വഹുവൽ ഖല്ലാഖുൽ അലീം,
إنما أمره إذا أراد شيئا أن يقول له كن فيكون. എങ്ങനെയപ്പോ അതൊക്കെ ഉണ്ടാക്കാന്ന് ബേജാറൊന്നും വേണ്ട. നോക്കണ്ട, അള്ളാഹു പറയാ വീണ്ടും, ഇന്നമാ അമ്രുഹു ഇദാ അറാദ ശൈഅൻ. ഇന്നമാ അമ്രുഹു എന്നാണ് അവന്റെ കാര്യം, അല്ലെങ്കിൽ ഈ കാര്യം ഇത്രയേ ഉള്ളൂ. എന്താ ഇദാ അറാദ ശൈഅൻ, അവൻ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ. അറാദ എന്നാണ് ഉദ്ദേശിച്ചു, ശൈഅൻ ഒരു കാര്യം. ഇദാ അറാദ ശൈഅൻ, അള്ളാഹു ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ. ഇന്നമാ അമ്രുഹു ഇദാ അറാദ ശൈഅൻ അയ് യഖൂല ലഹു, അയ് യഖൂല എന്നാണ് പറയുകയേ വേണ്ടൂ. കാല പറഞ്ഞു, അയ് യഖൂല ലഹു ആ കാര്യത്തോട് പറയണം, പറയേണ്ട പറയുകയേ വേണ്ടു. എന്ത് കുൻ ഉണ്ടാവുക, ബി എന്ന് പറഞ്ഞാൽ മതി. ഫയകുൻ അപ്പോഴേക്കും അത് ഉണ്ടായി കഴിയുന്ന. കുറേ പണിയാ നമുക്കൊരു സാധനം ഉണ്ടാക്കണമെങ്കിൽ, അല്ലെ? അതിൻ്റെ ഡിസൈൻ ആദ്യം മനസ്സിൽ രൂപപ്പെടുത്തി, അതൊരു പ്ലാനാക്കി രൂപപ്പെടുത്തി, എന്നിട്ട് അത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി മെറ്റീരിയൽസ് ഒക്കെ സംഘടിപ്പിച്ച്, എന്തൊരു പണിയാ. പടച്ച റബ്ബിന് ഒരു കാര്യം സൃഷ്ടിക്കാൻ നിഷ്പ്രയാസമാണ്. നമ്മുടെ പ്രശ്നം എന്താ അറിയുമോ, നേരത്തെ ഈ മനുഷ്യനൊക്കെ ചോദിച്ച ചോദ്യം നമ്മളെ ബുദ്ധി വെച്ചിട്ടാണ് ചോദിക്കുന്നത്. നമുക്ക് കഴിയില്ല, മനുഷ്യർക്കാർക്കും കഴിയില്ല ഇങ്ങനെ നിരുമ്പിച്ച ഒരു എല്ലിനെ സൃഷ്ടിക്കാൻ, പുനർജീവിക്കാൻ, അതിന് വീണ്ടും ജീവൻ നൽകാൻ നമുക്ക് കഴിയില്ല. നമ്മളോട് താരതമ്യപ്പെടുത്തരുത് അള്ളാഹുവിനെ. അതാണ് അള്ളാഹു നേരത്തെ പറഞ്ഞത്, എനിക്ക് ഉദാഹരണം ചമച്ചിരിക്കുന്നു ഇവൻ, വല്ലറബലന മസൽ എന്ന് പറഞ്ഞതാ, എനിക്ക് ഉപമ ചമച്ചിരിക്കുകയാണ്. പടച്ച റബ്ബിനെ നമ്മളോട് മനുഷ്യരോട് കമ്പയർ ചെയ്യരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ, ഇന്നമാ അമ്രുഹു ഇദാ അറാദ ശൈഅൻ അയ് യഖൂല ലഹു കുൻ ഫയകൂൻ, അതിനോട് ഉണ്ടാവുക എന്ന് പറയുകയേ വേണ്ടു. അതുണ്ടായി കഴിഞ്ഞിരിക്കുന്ന. അതുകൊണ്ട് മനുഷ്യനെ പുനഃസൃഷ്ടിക്കുക, നരകം സൃഷ്ടിക്കുക, സ്വർഗം സൃഷ്ടിക്കുക, അങ്ങനെ വിചാരണ അതൊക്കെ ഭയങ്കര എടങ്ങരെന്നൊന്നും ആരും വിചാരിക്കരുത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഏറ്റവും അവസാനത്തായത് സുന്ദരമായിട്ട് ഈ സൂറത്ത് സമാപിക്കുകയാണ്. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ. അവസാനത്തെ വാക്കെന്താ അറിയോ, തുർജഊൻ, നമ്മൾ പോവുകയാണ്. നിങ്ങൾ മടക്കപ്പെടുന്നവൻ ഏതൊരുവനിലേക്കാണോ. അതുകൊണ്ട് ഇതാ പരിശുദ്ധനാണ്. ആരുടെ കയ്യിലാണോ മലക്കൂത്ത് മലക്കൂത്ത് മാലിക് നേരത്തെ വന്നിട്ടുണ്ട്, ഉടമസ്ഥനാണ് മലക്കൂത്ത് പറഞ്ഞാൽ സകലത്തിൻ്റെയും ഉടമസ്ഥത, സമഗ്രമായ ആധിപത്യം, എല്ലാത്തിൻ്റെയും ഉടമസ്ഥത ആരുടെ കയ്യിലാണോ അവൻ. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ, ആരുടെ കയ്യിലാണോ എല്ലാത്തിൻ്റെയും ആധിപത്യം ഉടമസ്ഥതയുള്ളത്, ആരിലേക്കാണോ നിങ്ങളെല്ലാവരും മടങ്ങി ചെല്ലുന്നത്, അവൻ സുബ്ഹാന പരിശുദ്ധനത്രേ. എന്ന് പറഞ്ഞാൽ ആളുകൾ വിചാരിക്കുന്ന പോലെ എന്തെങ്കിലും കുറവുള്ള, പലരും ധരിക്കുന്നത് പോലെ, മുശ്രിക്കുകൾ വെച്ച് കെട്ടുന്നത് പോലെ, ബഹുദൈവാരാധകർ എന്തെങ്കിലുമൊക്കെ പങ്കു ചേർക്കുന്നത് പോലെ അല്ല അള്ളാഹുവിൻ്റെ കാര്യം. അവൻ പരിശുദ്ധനാണ്, ഇതിൽ നിന്നെല്ലാം പരിശുദ്ധനാണ്. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ. അപ്പോൾ ആരുടെ കയ്യിലാണോ ലോകത്തിൻ്റെ മുഴുവൻ, ഈ അണ്ടകടാഹത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ അറ്റമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണാധികാരങ്ങൾ ആരുടെ കയ്യിലാണോ, മലകൂത്ത് എന്ന് പറഞ്ഞതാ, മലക്കൂത്ത്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തുൽ മുൽക്ക് അങ്ങനെ തുടങ്ങുന്നത്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആർക്കാണോ ആരുടെ കയ്യിലാണോ ആധിപത്യമുള്ളവൻ, അവൻ സമ്പൂർണനാണ് തബാറക എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഇവിടെ അതേപോലെ ആ വാക്ക് പോലെ മറ്റൊന്ന് ഉപയോഗിച്ച് മലക്കൂത്ത് എന്നാണ്, എല്ലാത്തിൻ്റെയും ആധിപത്യം, എല്ലാ ലോകങ്ങളുടെയും ആധിപത്യം, അത് കൈകാര്യം ചെയ്യുന്നവൻ ആരാണോ. മാത്രമല്ല ആരിലേക്കാണോ നിങ്ങളെല്ലാവരും മടക്കപ്പെടുന്നത്, അവൻ എത്രയോ വിശുദ്ധനാണ്. ആ വിശുദ്ധിയാണ് ഇതുവരെയുള്ള 82 ആയത്തുകളും ചർച്ച ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അനുഗ്രഹം കൊണ്ട് സൂറത്ത് യാസീൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാനുള്ള അവസരം നമുക്ക് നൽകിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച ധാരാളം ആളുകളുണ്ട്.
ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സാങ്കേതിക സംവിധാനങ്ങൾക്കൊക്കെ വേണ്ടി നന്നായി പ്രയത്നിച്ച ആളുകളുണ്ട്. ഇതിൻ്റെ സാമ്പത്തികമായ ചെലവ് വഹിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ആളുകളുണ്ട്. ഒക്കെ എല്ലാവരുടെ അടുത്തുനിന്നും പടച്ചെറുപ്പ് ഇത് സ്വീകരിക്കുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഇതിന് അർഹമായ പ്രതിഫലം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി നീ അനുഗ്രഹിക്കേണ്ടമേ നാഥ. പടച്ചെറുപ്പെ, നീ ഞങ്ങളോട് കൽപ്പിച്ചതനുസരിച്ചുകൊണ്ട് നീ യാസീരിൻ്റെ ഓരോ ആയത്തുകളിലൂടെയും പറഞ്ഞതനുസരിച്ച് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി തീർക്കാൻ ഞങ്ങൾ നീ തുണക്കേണ്ടമേ നാഥ. സൂറ യാസിനിൽ നമ്മൾ ആദ്യം മുതൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോവാം എന്തെല്ലാമെന്നും. ആദ്യം തന്നെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയിരുന്നത്. ഇത് യുക്തിബന്ധുരമായ ഹക്കീമായ ഖുർആനാണ് സത്യമെന്ന് പറഞ്ഞാ ഹക്കീമായ ഖുർആനാണെന്ന് അവസാനത്തെ ആയത്ത് വരെ നമ്മോട് വീണ്ടും വീണ്ടും പറയാം. സാധാരണഗതിയിൽ ആളുകളൊക്കെ മതഗ്രന്ഥങ്ങളെ പുച്ഛിച്ചു തള്ളുന്നവരുണ്ട്. വായിച്ചു നോക്കിയിട്ടൊന്നുമല്ല, അതൊക്കെ ഏതോ അന്ധവിശ്വാസം, മിത്താണ്, ഏതോ ആരൊക്കെ എഴുതിയുണ്ടാക്കിയെന്നൊക്കെ പറയാ. ഇത് വായിക്കുക നിങ്ങൾ, ഈ ഖുർആനിൽ എവിടെയാണ് വൈരുദ്ധ്യമുള്ളത്? ഈ കാലത്ത് എന്നല്ല, ഇനി എത്ര കാലം മുന്നോട്ടുണ്ടോ അത്രയും കാലത്തേക്ക് മനുഷ്യ ബുദ്ധിക്ക് തള്ളിക്കളയാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളാണ് ഈ ഖുർആൻ നൽകിയത്. അതാണ് ആദ്യത്തെ ആയത്തിൽ വന്നത്, യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. ഹക്കീമായ ഖുർആനാണ് സത്യം എന്നുള്ള തുടങ്ങിയത്. എന്നിട്ട് ഏത് സമയത്തായിരുന്നു ആയത്തുകൾ അവതരിച്ച് നമുക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം വിഷമതകൾ, വമ്പിച്ച പ്രയാസങ്ങൾ, എതിർപ്പുകൾ, പരിഹാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭ, ആ സന്ദർഭത്തിലാണ് പ്രവാചകനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തി മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. താങ്കൾ പ്രയാസപ്പെടണ്ട, താങ്കൾ ശരിയായ പാതയിലാണുള്ളത്. അതുകൊണ്ട് അള്ളാഹു ഇത് താങ്കൾക്ക് നൽകിയ ഒരു മുന്നറിയിപ്പാണ്, ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി നൽകിയ ഗ്രന്ഥമാണ്. ഈ ആളുകളുടെ അടുത്ത കാലത്തൊന്നും മുന്നറിയിപ്പ് വരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ സംബന്ധിച്ച് ചെറിയ ഉദാഹരണം പറഞ്ഞു. വിശുദ്ധ ഖുർആൻ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന, അള്ളാഹുവിന്റെ വചനങ്ങളെ തള്ളിക്കളയുന്ന ആളുകളുടെ ഉദാഹരണം പറഞ്ഞു. മിംബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ഷൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. മുന്നിൽ മതിൽക്കെട്ട്, പിന്നിൽ മതിൽക്കെട്ട്, അവരെ മൂടിക്കളഞ്ഞിരിക്കുന്നു എല്ലാ ഭാഗത്തുനിന്നും, ഒന്നും അവർക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല അവരുടെ കഴുത്തുകളിലൊക്കെ ചങ്ങലക്കിട്ട് വെച്ചിരിക്കുകയാണ്. പലജാതി വിലക്കുകളാണ്, വിലങ്ങുകൾ, പല വിലങ്ങൾ, പാർട്ടിയുടെ വിലങ്ങുണ്ടാവും. ഒരു ഭാഗത്ത് പോവരുത്, അനങ്ങരുത്, പഠിക്കരുത്, നോക്കരുത്, കാണരുത്, വായിക്കരുത്, പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. വിലങ്ങുകളാണ് ആ വിലങ്ങളിട്ടിട്ട് ഇതിങ്ങനെ കഴുത്ത് വരെ, അങ്ങനെ എല്ല് താടിയെല്ല് വരെ ഉണ്ട്. എന്നിട്ട് തലയെത്തി പിടിച്ചു നിൽക്കുകയാണ്, ഞാനാണ് വലുതെന്ന ആ വിചാരം. എന്നിട്ട് പറയുന്നു, ഒന്നും കാണാൻ കഴിയില്ല. മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുവിലേക്ക് നമ്മെ എത്തിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഒന്നുകിൽ അവൻ്റെ നിലവിൽ മുമ്പിലുള്ള കാര്യങ്ങൾ കാണണം എന്ന് പറഞ്ഞാൽ, ഖുർആനോട് പറഞ്ഞു കുറേ കാര്യങ്ങൾ, പ്രപഞ്ചത്തിലെ ഓരോ ദൃഷ്ടാന്തങ്ങൾ മുന്നിലുള്ള കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, മുൻപിലുള്ള യാഥാർത്ഥ്യങ്ങളെ കണ്ടിട്ട് പഠിക്കുവാൻ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സന്നദ്ധരാവണം. അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, മുൻഗാമികളായ ആളുകളുടെ പരിണാമത്തെ സംബന്ധിച്ച്. അതല്ലെങ്കിൽ ദൈവികമായ വഹിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, അള്ളാഹു നൽകിയ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഇത് മൂന്നിനും സന്നദ്ധരല്ലാത്ത ആളുകളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. സവാ ഉൻ അലൈഹിം അന്തർത്തഹും മംലം തുന്നീർഹും ലായും. ഒരു കാര്യവുമില്ല, അവരോട് എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല, വിശ്വസിക്കാൻ പോകുന്നില്ല. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ടുപോയത് ഒരു ചരിത്രത്തിലേക്കാണ്. മറന്നുപോയിട്ടില്ലല്ലോ, ഒരു നാടിൻ്റെ ചരിത്രം. ആ പട്ടണത്തിലേക്ക് പ്രവാചകന്മാരെ അള്ളാഹു വെച്ചു. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് പ്രവാചകന്മാർ. അവരൊക്കെ നിരന്തരമായിട്ട് ആ മനുഷ്യരോട് പറഞ്ഞിട്ടും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, പ്രവാചകന്മാരെ ഭീഷണിപ്പെടുത്തി വരും. എറിഞ്ഞോടിക്കും ഞങ്ങൾ, അതിശക്തമായ പീഡനം ഞങ്ങളിൽ നിന്ന് സഹിക്കേണ്ടി വരും എന്നൊക്കെ അവരോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോഴാണ് ഒരു മനുഷ്യൻ, യാസീൻ പരാമർശിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ആരാണ് അദ്ദേഹം എന്നറിയില്ല. അങ്ങേ അറ്റത്ത് നിന്ന്, പട്ടണത്തിന്റെ ഒരു തലക്കൽ നിന്ന് ഓടി വന്നിട്ട് ഒരു മനുഷ്യൻ വന്ന് പറയാണ്, എന്റെ ജനതയെ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഈ പ്രവാചകന്മാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, പിന്തുണക്കണം. കാരണം അവരാരും നിങ്ങളോട് ഒന്നും ചോദിക്കുന്നില്ല, ഭൗതികമായ യാതൊരു പ്രതിഫലവും ചോദിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്ത് കാര്യമാണോ ഇവർ ജനങ്ങളോട് നിങ്ങളോട് പ്രബോധനം ചെയ്യുന്നത് ആ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാം. എന്നിട്ട് കുറേ ന്യായങ്ങൾ അദ്ദേഹം നിരത്തി ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ. എന്തുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളെ പൂജിക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം സമർത്ഥിച്ചു. അധികം വൈകിയില്ല, ആ മനുഷ്യൻ്റെ ജീവൻ അവർ എടുത്തു കളഞ്ഞു, കൊന്നു കളഞ്ഞു അദ്ദേഹത്തെ.
അദ്ദേഹം ആ സമയത്ത് മരണപ്പെട്ട സന്ദർഭത്തിൽ പോലും ആ മനുഷ്യന്റെ വിലാപം പറഞ്ഞു, യാലൈതനി യാലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. വധിക്കപ്പെട്ട ജനത, ഒരു ജനതയുടെ കൈകളാൽ വധിക്കപ്പെട്ട ഈ മനുഷ്യനെ, ആ വധിച്ചു കളഞ്ഞ, തന്നെ കൊന്നുകളഞ്ഞ ആളുകളെ പറ്റി പറയാ എൻ്റെ ജനതയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, സത്യപ്രബോധകനുണ്ടാവേണ്ട ഒരു മനുഷ്യനോടുള്ള ഗുണകാംക്ഷയെ പറ്റി പറയുന്നത്, അവരറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് പറയാം. അതിനുശേഷം ആ സമൂഹത്തെ നശിപ്പിച്ച കഥ അല്ലാഹു പറഞ്ഞു, വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ ഇൻ കാനത് ഇല്ലാ സൈഹതൻ വാഹിദ, ഒരൊറ്റ ഘോര ശബ്ദം, അപ്പോഴേക്കും അവരെല്ലാവരും കെട്ടടങ്ങി, ഫഇദാഹും ഹാമിദൂൻ എന്നാ പറഞ്ഞത്. അതിനുശേഷം വ്യത്യസ്തമായ ദൃഷ്ടാന്തങ്ങളിലേക്ക് നമ്മെ കൈപിടിച്ചു കൊണ്ടുപോവുകയാണ് ഖുർആൻ. അത് ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ, സസ്യങ്ങൾ മുളപ്പിച്ചതിനെ സംബന്ധിച്ച്, രാപ്പകലുകളെ സംബന്ധിച്ച്, അതുപോലെ സൂര്യനെ സംബന്ധിച്ച്, ചന്ദ്രനെ സംബന്ധിച്ച്, കപ്പലിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു തന്നു. അതിലൊക്കെ ധാരാളം ദൃഷ്ടാന്തങ്ങളുടെ ചിന്തിക്കുന്നവർക്ക് പിന്നീട് ശത്രുക്കളുടെ ഒരു വാദത്തെ എടുത്തു നയിക്കുകയാണ്. അവരോട് പറഞ്ഞാൽ ഒരിക്കലും അവർ വിശ്വസിക്കുകയില്ല, അംഗീകരിക്കുകയില്ല. പറയുന്ന ഏത് ആയത്ത് കണ്ടിട്ടും കാര്യമല്ല, ചന്ദ്രനെ കണ്ടാലും സൂര്യനെ കണ്ടാലും രാപ്പകൽ കണ്ടാലും ഒക്കെ വേറെ കോലത്തിൽ അവർ വ്യാഖ്യാനിക്കുക, അതിനെ തള്ളി പറയും. എന്ന് മാത്രമല്ല, അവരോട് സാമ്പത്തികമായിട്ടൊരു ബാധ്യത ചോദിച്ചാൽ, ഹേ അതൊക്കെ എന്തിനാ നമ്മൾ കൊടുക്കുന്നത്, പടച്ചോം വിചാരിച്ച പടച്ചോം തന്നെ കൊടുക്കൂലായിരുന്നു എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന അവർ. എന്ന് മാത്രമല്ല, അവരുടെ ഒരു പരിഹാസ ചോദ്യം ആ ചോദ്യതായിരുന്നു, മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ, എന്നും അന്നും ഇന്നും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, എന്നാണ്, എപ്പോഴാണ് ഈ ഖിയാമത്ത്, എപ്പോഴാണ് സ്വർഗനരങ്ങൾ സംഭവിക്കുന്ന, പരിഹാസത്തിന്റെ ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മറുപടി ഖുർആൻ കൊടുത്തു, മയന്നുറൂന ഇല്ലാ സൈഹതൻ വാഹിദ തഖുദുഹും വഹും യഖിസ്മൂൻ. ഡേറ്റ് നിശ്ചയിച്ചിട്ട് കാലേ കൂട്ടി പറഞ്ഞിട്ടല്ല ഖിയാമത്ത് വരിക, അത് പെട്ടെന്ന് പൊടുന്നനെ നിങ്ങളെ പിടികൂടും. ആ സമയത്തും പരലോകത്തെ സംബന്ധിച്ച തർക്കത്തിലായിരിക്കും നിങ്ങൾ. വഖും യഖിസ്മൂൻ ഫലാ യസ്തതീഉന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഉൻ. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു വസീയത്ത് അവിടെ എഴുതി കളയട്ടെ, ഇതൊന്നും പറയട്ടെ മക്കളോട്, എൻ്റെ കുടുംബത്തിലേക്കൊന്ന് തിരിച്ചു ചെല്ലട്ടെ എന്ന് വിചാരിക്കാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞു. അത്രക്കും പൊടുന്നനെ ക്ഷണനേരം കൊണ്ട് ഇവനെ പിടികൂടും, അത്രയുള്ളൂ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു. എന്നിട്ട് പരലോകത്തുള്ള രക്ഷാശിക്ഷകളെ സംബന്ധിച്ച് പറഞ്ഞു, അന്ന് ആരോടും അനീതി ചെയ്യൂല, സത്യവിശ്വാസികളായ സ്വർഗവാസികളായ ആളുകൾക്ക് ലഭ്യമാക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അതിനുശേഷം വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഹേ കുറ്റവാളികളെ മാറി നിൽക്കും എന്ന് പറഞ്ഞിട്ട് കുറ്റവാളികൾ അനുഭവിക്കുന്ന ഭീകരമായ അവസ്ഥകളെ സംബന്ധിച്ച് പറഞ്ഞു. കൈകാലുകൾ മുദ്ര സംസാരിക്കുന്ന, വായകൾക്ക് മുദ്ര വെക്കുന്ന ഒരു നാളിനെ സംബന്ധിച്ച്, വിചാരണ സന്ദർഭത്തെ സംബന്ധിച്ച് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഈ ഭൂമിയിൽ തന്നെ അല്ലാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ ഒന്നും നിങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല എന്ന് പറയും. അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ കണ്ണുകളെ മായ്ച്ചു കളയും, ചുടച്ചു മായ്ച്ചു കളയും, നിങ്ങൾക്ക് എങ്ങനെ കാണാനാ, നിങ്ങൾ നിൽക്കുന്നേടത്ത് വെച്ച് നിങ്ങൾക്ക് രൂപമാറ്റം സംഭവിപ്പിക്കാൻ അല്ലാഹുവിന് കഴിയും, പിന്നെ എങ്ങനെ മുന്നോട്ട് പോവാനാണ് അള്ളാഹു ചോദിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി ഉറപ്പിച്ചു, അള്ളാഹു ചില ആളുകൾക്ക് ആയുസ് അങ്ങോട്ട് നീട്ടിക്കൊടുത്താൽ, വമൻ നുഅമ്മിറുഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ് അഫലാ യഅഖിലൂൻ. ബുദ്ധിയുള്ളവരെ, നിങ്ങളുടെ അക്കൽ ഉപയോഗിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, ആയുസ് അങ്ങോട്ട് നീട്ടിക്കൊടുത്താൽ തലതിരിഞ്ഞു വരുവന് പഴയകാലത്തേക്ക്, ബാല്യത്തിലേക്ക് തിരിച്ചു വരിക, ഒന്നും അറിയാത്ത ആളുകളുടെ പരസഹായത്തോട് പിടിച്ചു കൊണ്ട് നടത്തുക, മലമൂത്ര വിസർജനമൊക്കെ കിടന്നിടത്ത് തന്നെ പറഞ്ഞാൽ ആൾക്കും തിരിയൂല, ആര് പറഞ്ഞാലും ഇയാൾ കേൾക്കൂല, പല ജാതി പ്രശ്നങ്ങൾ, അങ്ങനെ അവസ്ഥ അള്ളാഹു ഉണ്ടാക്കുന്നുണ്ട്. ചോദിക്കുകയാണ്, നിങ്ങളെന്താ അക്കൽ ഉപയോഗിക്കുന്നില്ലേ എന്നോട് നിങ്ങളോട്, അഫലായ അഖിലൂൻ. എന്നിട്ട് അതിനുശേഷമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്ത ആ കന്നുകാലികളുടെ കാര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അത് നിങ്ങൾക്ക് അള്ളാഹു ഏർപ്പെടുത്തി തന്നതാ, പടച്ചറബാണ് മെരുക്കി തന്നത്. മനുഷ്യനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ശക്തിയുള്ള ഗംഭീരങ്ങളായ മൃഗങ്ങളെയൊക്കെ മെരുക്കിയിട്ട് തൻ്റെ കീഴിൽ നിർത്തുന്നു, വാഹനമായിട്ട് ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ വസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നു, ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നു, പാനീയത്തിന് ഉപയോഗിക്കുന്നു, എല്ലാമാണ് അവർക്ക് മൃഗങ്ങൾ.
എന്നിട്ട് അതിന്റെ മാലിക്കായിട്ട് സമയമാണ്, ഉടമസ്ഥരാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അഫലായ യഷ്കുറു, നന്ദി കാണിക്കണ്ടേ ഈ മൃഗങ്ങളെ തന്നതിന്, ഇതിനെ കീഴ്പ്പെടുത്തി തന്നതിന്, മെരുക്കി തന്നതിന് നന്ദി കാണിക്കുന്നില്ലേ ചോദിക്കുന്നു. അതിനുശേഷമാണ് മനുഷ്യൻ പരലോകത്തെ നിഷേധിക്കുന്ന, പുനർജന്മത്തെ തള്ളിപ്പറയുന്ന ആളുകൾക്കുള്ള തെളിവ് അള്ളാഹു കൊടുത്തത്. എല്ലു ശരിയാ, എന്റെ ചോദ്യം കേട്ടാൽ ആരും വിചാരിക്കല്ലോ, ഞുരുമ്പിച്ച് എല്ലിങ്ങനെ കൈ പിടിച്ചിട്ട് ഊതി പറപ്പിച്ചിട്ട് ചോദിക്കുകയാണ്, ദ്രവിച്ച ഈ എല്ലുകളെ ആരാണ് പുനരുജ്ജീവിപ്പിക്കാൻ? കൃത്യമായിട്ട് മറുപടി ഖുർആൻ കൊടുത്തു. ആരാ ഉണ്ടാക്കിയത്? എന്തായിരുന്ന അവസ്ഥ? രേതസ്കണം, ഇന്ദ്രിയ തുള്ളി. അന്നേ ഡിസൈൻ ചെയ്തിട്ട് കൃത്യമായിട്ട് ഓരോരോ ഘട്ടങ്ങൾ, പിന്നിട്ട് ഈ കോലത്തിലായല്ലോ, ഈ കുതർക്കിയായിട്ട് വന്നില്ലേ, അത് ജസ്റ്റ് ഓർമ്മിച്ച് ആദ്യം തന്നെ. പിന്നെ അവനോട് ചോദിച്ചു, എന്തൊക്കെയാ നീ വിചാരിക്കുന്നല്ലോ എല്ലാം അസാധ്യമാണെന്ന്. അസാധ്യമായ പലതും നിങ്ങൾ കാണുന്നില്ലേ, പച്ചമരത്തിൽ നിന്ന് തീ ഉൽപ്പാദിപ്പിക്കുന്നവൻ. തീർന്നില്ല, ഇതൊന്നുമല്ല നിങ്ങളെ പറ്റി സൃഷ്ടിക്കുന്നതിനാ നിങ്ങൾക്ക് ബേജാറ്. വിശാലമായ അതിർത്തി പറയാൻ കഴിയാത്ത പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവന് ആറടി വരുന്ന മനുഷ്യനെ പോലെ, നിങ്ങളെപ്പോലുള്ള മനുഷ്യനെ സൃഷ്ടിക്കുന്നതാണോ പ്രയാസകരം എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് അവസാനം പറഞ്ഞു, ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഉൻ. ആരുടെ കയ്യിലാണോ ഈ പ്രപഞ്ചത്തിന്റെ ആധിപത്യം, സമ്പൂർണമായ അധികാരമുള്ളത്, ആരിലേക്കാണോ നിങ്ങൾ മടക്കപ്പെടുന്നത്, അവൻ പരിശുദ്ധനാണ്. ഫസുബ്ഹാനല്ലദി ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഉൻ. 36-ാമത്തെ അധ്യായമാണ് സൂറ യാസീൻ. 83 ആയത്തുകളാണ് യാസീൻ നമ്മൾ പഠിച്ചത്. ഈ യാസീൻ ഖൽബുൽ ഖുർആൻ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ വിശേഷിപ്പിച്ചത്, ഖുർആനിൻ്റെ ഹൃദയമാണ് എന്ന്. പഠിച്ചത് മറക്കാതിരിക്കാൻ നമ്മൾ ആവർത്തിച്ച് വായിച്ചുകൊണ്ടിരിക്കണം, അർത്ഥസഹിതം വായിക്കണം. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസം അനുഭവിക്കുന്ന രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഓതി കേൾപ്പിച്ചു കൊടുക്കണം. അവർക്ക് അർത്ഥമറിയില്ലെങ്കിൽ അർത്ഥവും കൂടി അവരെ കേൾപ്പിക്കണം. അറിയട്ടെ മനുഷ്യൻ, ചിന്തിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. യാസീൻ സൂറയെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു പ്രശ്നോത്തരി നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് എഴുതാം. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഫോർവേഡ് ചെയ്യും ഇൻഷാല്ലാ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അതിൽ പങ്കാളികളാവാം. ഒരു 10-ോ 15-ോ ചോദ്യങ്ങളാണ് അതിലുണ്ടാവുക. അതിൽ ഏറ്റവും നന്നായിട്ട് സ്കോർ ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് ചെറിയ റിവാർഡ് ഇവിടുന്ന് കൊടുക്കുന്നതാണ് ഇൻഷാല്ലാ. താല്പര്യമുള്ള ആളുകൾക്കൊക്കെ പങ്കെടുക്കുക. ഓൺലൈൻ ആയിരിക്കും, ഒരു ക്വിസ് പോലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കും പങ്കെടുക്കൽ നിർബന്ധമല്ല, ഇഷ്ടമുള്ള ആളുകൾക്ക് പങ്കെടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ സൂറ യാസീൻ്റെ ഈ അവസാനത്തിന് ശേഷം അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ആരംഭിക്കുന്നത് സൂറ അൽ കഹ്ഫാണ്. സൂറത്തുൽ കഹ്ഫ് ധാരാളമായിട്ട് നമ്മളെല്ലാവരും ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്താണ് അൽ കഹ്ഫ്. മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ ഓതുന്ന സൂറത്തുകളുടെ കൂട്ടത്തിലൊന്നാണ് അൽ കഹ്ഫ്. വെള്ളിയാഴ്ച രാവിലെ മുതൽ, അല്ലെ വെള്ളിയാഴ്ച ജുമായയുടെ മുമ്പായിട്ട് വ്യാഴ്ച രാത്രി മുതൽ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്താണ് പലരും. എന്താണ് സൂറത്ത് അൽ കഹ്ഫിലുള്ളത്? കുറേയധികം സംഭവങ്ങൾ സൂറ അൽ കഹ്ഫിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഇൻഷാല്ലാ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് കേൾക്കണം. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട് പറയാനുള്ളത് ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ, നമ്മൾ പഠിക്കുന്ന കാര്യം സത്യമാണ്, യാഥാർത്ഥ്യമാണ് നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ അത് ആളുകളോട് പറയണം. ഇങ്ങനെ മിണ്ടാതിരിക്കരുത്. മോടി വെക്കാനല്ല അള്ളാഹു നൽകിയത്, ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനാ, എത്തിച്ചു കൊടുക്കാനാ. അതുകൊണ്ട് എത്ര ആളുകളാണോ നിങ്ങൾക്ക്, ഒരാൾ ഇത്ര ആളുകൾ, ഞാൻ ഇന്ന ആളുകൾ, നമ്മൾ ടാർഗറ്റ് ചെയ്യണം ഓരോരുത്തരും. ഇത്ര ആൾക്കാരെ ഞാനത് പറയും, അവരെ ക്ലാസ്സിലേക്ക് പ്രേരിപ്പിക്കും, കൊണ്ടുവരുന്നൊക്കെ ഒന്നും നേട്ടത്തിനല്ല. അത് ഈ വ്യക്തികളുടെ ഒക്കെ ഇഹപര നേട്ടങ്ങളുണ്ടാവുക. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് മതിയാവും ചിലപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല പരിവർത്തനത്തിന്, സ്വഭാവപരമായിട്ട് അയാളുടെ പെരുമാറ്റത്തിലൊക്കെ തന്നെ വമ്പിച്ച മാറ്റങ്ങൾ, അയാളുടെ കുടുംബത്തിലൊക്കെ മാറ്റങ്ങളുണ്ടാക്കാൻ അത് മതിയാവും. അതുകൊണ്ട് നമ്മൾ പങ്കെടുക്കുന്ന ആളുകളൊക്കെ കുടുംബത്തിൻ്റെ കൂടെ തന്നെ വരിക, കുടുംബസമേതം വരിക. അതോടൊപ്പം തന്നെ പുതിയ ആളുകളെ, പ്രത്യേകിച്ചും യുവാക്കളെ, യുവതികളെ ഞാൻ വീണ്ടും പറയുകയാണ്. കാരണം അവർക്കിടയിലാണ് ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട്. മുസ്ലിം യുവതക്ക് നന്നായിട്ട് വിദ്യാഭ്യാസം ഉണ്ട്, ഇപ്പോൾ നല്ല ഭൗതിക വിദ്യാഭ്യാസം നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായി പഠിച്ച് വലിയ വലിയ ജോലികളും വമ്പിച്ച ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ്. പക്ഷേ ഖുർആൻ്റെ ഒരു ആയത്തിന് അർത്ഥം ചോദിച്ചാൽ പറയാനറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. പുറമെന്ന് കേൾക്കുന്ന എന്തെങ്കിലുമൊക്കെ നിരീശ്വരത്തിൻ്റെ വർത്തമാനങ്ങൾ, അല്ലെങ്കിൽ ലിബറലിസത്തിൻ്റെ വർത്തമാനങ്ങൾ, യുക്തിവാദത്തിൻ്റെ ഒക്കെ ചിന്തകളിലൊക്കെ ആളുകൾ പെട്ടുപോകുന്നു. ഇത് അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. എന്തിന് അങ്ങനെയുള്ള ആളുകളൊക്കെ
നമ്മൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്തിട്ട് അവരൊക്കെ അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ വാക്യങ്ങൾ കേൾക്കാനുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് എനിക്ക് ഈ സൂറത്ത് അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് ചെയ്യാനുള്ള വസീയത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനാണ്. ഈ ഖുർആൻ നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം, അതാണ് റസൂൽ പറഞ്ഞത് ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ. ഇത് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും, മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ആർക്കും വഴിതെറ്റിക്കാൻ കഴിയില്ല, നിങ്ങൾ പിഴച്ചു പോവില്ല എന്നാ. അതുകൊണ്ട് പക്ഷേ ഖുർആൻ ഉണ്ടായിട്ട് കാര്യമില്ല, എന്താന്ന് മനസ്സിലാവണം. എത്രയോ ആളുകൾ ക്ലാസ് തുടങ്ങിയതിനു ശേഷം പറഞ്ഞിട്ടുണ്ട് ഇത് ഇപ്പോഴാണ് സൂറ യാസീൻ്റെ കാര്യം മനസ്സിലായി. എത്രയോ ഓതിയിട്ടുണ്ട്, എത്രയോ വട്ടം ഓതിയിട്ടുണ്ട്, ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ ഓതിയിട്ടുണ്ട്. പക്ഷെ എന്താ ഈ സൂറത്തിലുള്ളതെന്ന് മനസ്സിലായിരുന്നില്ല എന്നാണ്. മനസ്സിലാക്കണം. മനസ്സിലാവുമ്പോഴാണ് എപ്പോഴും നമ്മൾ ഓതുകയാണെങ്കിലും അതിൻ്റെ ആശയം മനസ്സിലാവുമ്പോഴാണ് അതിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ മഹത്വവും ഒക്കെ നമുക്ക് പിടികിട്ടുക. അപ്പോഴാണ് ഖുർആൻ നമുക്ക് ഹിദായത്തായിട്ട് മാറുക, അല്ലെങ്കിൽ ഓതാൻ മാത്രമുള്ള ഒരു ഗ്രന്ഥമായിട്ട് പോകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹത്തെ എല്ലാ അർത്ഥത്തിലും നെഞ്ചോട് ചേർക്കുവാൻ, അതിനെ കൃത്യമായിട്ട് പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, പ്രാവർത്തികമാക്കുവാൻ റബ്ബ് നമ്മെ ഓരോരുത്തരെയും തുണക്കുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങളുടെ സംഭവിച്ചു പോയ വീഴ്ചകൾ, ഞങ്ങളുടെ പോരായ്മകൾ, തെറ്റുകൾ, കുറ്റങ്ങൾ എല്ലാം ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ നാഥ. റഹ്മാന റബ്ബെ, വിശുദ്ധ ഖുർആൻ ശരിയായ വിധത്തിൽ മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും നിൻ്റെ തൃപ്തി നേടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും ഞങ്ങൾ നീ തുണക്കണമേ നാഥ. പടച്ച റബ്ബെ, വിശുദ്ധ ഖുർആൻ്റെ അനുകൂലമായി സാക്ഷ്യം പറയുന്ന, സാക്ഷ്യം വഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണമേ നാഥ. ഖുർആൻ പ്രതികൂലമായി സാക്ഷി പറയുന്നൊരു വിഭാഗമുണ്ട്. ഖുർആൻ കയ്യിലുണ്ടായിട്ട് ഖുർആൻ്റെ സന്ദേശം എത്തിയിട്ടും ഖുർആൻ പഠിക്കുവാൻ സന്നദ്ധരല്ലാതെ അതിന് വിരുദ്ധമായി ജീവിച്ച ആളുകളാണ്. റഹ്മാൻ റബ്ബെ, ആ ഹതഭാഗ്യരിൽ നിന്ന് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമേ നാഥ. പടച്ച റബ്ബെ, നാളെ മഹ്ഷറിലുള്ള കുറേ സന്ദർഭങ്ങളെ സംബന്ധിച്ച്, ഓരോ സന്ദർഭങ്ങളെ സംബന്ധിച്ച് നീ യാസീനിലൂടെ ഞങ്ങളെ ഓർമ്മപ്പെടുത്തി. അസ്ഹാബുൽ ജന്ന, സ്വർഗവാസികളുടെ സുന്ദരമായ അനുഭൂതികളെ സംബന്ധിച്ച് പറഞ്ഞു റഹ്മാൻ അറബെ. ആ അസ്ഹാബുൽ ജന്നത്തിൽ സ്വർഗവാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ ഞങ്ങളെല്ലാവരും നീ അനുഗ്രഹിക്കണമേ നാഥ. നരകാവകാശികൾക്ക് ലഭ്യമാവാൻ പോകുന്ന ഭയാനകമായ ശിക്ഷയെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരുണ്യവാനായ റബ്ബെ, ഞങ്ങളിൽ ഒരാളെ പോലും നരകത്തിലേക്ക് നീ വലിച്ചെറിയരുത് നാഥ. അള്ളാഹുവെ, ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിനക്കിഷ്ടപ്പെട്ട വിധത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ നീ തുണക്കണമേ നാഥ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, പലരും പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരുണ്യവാനായ നാഥ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലജാതി രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും, ആശുപത്രിയിൽ കഴിയുന്നവരും വീടുകളിൽ കഴിയുന്നവരും ഒക്കെ ഉണ്ട്, ഇവിടെ വന്നവരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. റഹ്മാൻ റബ്ബെ, അവരുടെയൊക്കെ രോഗങ്ങൾ പൂർണ്ണമായും ശിഫയാക്കി കൊടുക്കണമേ നാഥ. അള്ളാഹുയെ, ഞങ്ങൾക്ക് നീ നൽകിയ ആരോഗ്യം വലിയൊരു ഞാമത്താണ്, ഇതിന് ശുക്ർ ചെയ്യുവാൻ ഞങ്ങൾ നീ തുണക്കണമേ നാഥ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടുത്ത പ്രയാസം അനുഭവിച്ച് വീടുകളിൽ കിടപ്പിലായ ആളുകളുണ്ട്, അവർക്ക് നീ ആശ്വാസം നൽകണമേ നാഥ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് കൊടുക്ക് റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പലരുടെയും മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ബന്ധുക്കൾ, മക്കൾ, ഇണകളൊക്കെ ഉണ്ട്. കാരുണ്യവാന റബ്ബേ, അവരുടെയൊക്കെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണമേ നാഥ. അള്ളാഹു, ഇവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുക നാഥ. പടച്ചറബെ, ഈ ദുനിയാവിൽ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകിയവരെ നീ ആദരിക്കണമേ നാഥ. അവരുടെ എല്ലാ തിന്മകളും നീ കാരുണ്യവാനാണ് പുറത്ത് മാപ്പാക്കി കൊടുക്കണമേ നാഥ. അള്ളാഹുയെ, ദീനുൽ ഇസ്ലാമിൻ്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിക്കുന്ന മാതൃക കുടുംബ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ നീ തുണക്കണമേ നാഥ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. അള്ളാഹുയെ, സ്വാലിഹികളായ മക്കളെ നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹു, ദീനുൽ ഇസ്ലാമിൻ്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്ന എല്ലാ പ്രവൃത്തികളിൽ നിന്നും ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണമേ നാഥ. റഹ്മാൻ അറബെ, ഞങ്ങളോട് കാരുണ്യം കാണിക്കുന്ന സത്യസന്ധരായ നല്ല നീതിമാന്മാരായ നല്ല ഭരണാധികാരികളെ നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണമേ നാഥ. പടച്ചറബെ, അക്രമികളായ അനീതിയുടെയും അഴിമതിയുടെയും വക്താക്കളായ മുഴുവൻ ഭരണകൂടങ്ങളിൽ നിന്നും ഞങ്ങളുടെ എല്ലാ നാടുകളിൽ നീ കാത്തുരക്ഷിക്കണമേ നാഥ. റബ്ബന വലംന അംഫുസന വ ഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ഗ്ഫിർ ലന ദുനൂബന വ ഇസ്റാഫന ഫീ അംരിന വ സബ്ബിത് അഖ്ദാമന വ അൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വ തുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ് ദുനിയ ഹസനതൻ വ ഫിൽ ആഖിറതി ഹസനതൻ വ ഖിന അദാബൻ النار آمين برحمتك يا أرحم الراحمين وآخر دعوانا أن الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته.